ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സിംപ്ലി കിച്ചൻ. ഞാനിന്ന് ഒരു ഔട്ട്ഡോർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞായറാഴ്ച നമ്മൾ വൈകുന്നേരം പെട്ടെന്നൊന്ന് തീരുമാനിച്ചതാണ് നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരാമെന്നുള്ളത്. അപ്പോഴാണ് നമ്മളെ ഈ ഡെയിലേക്കാട് പുതുതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ ഒരു ആമ്യൂണിറ്റി സെൻറ്ററിൽ നല്ലൊരു ആംബിയൻസ് ആണ്. അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ തന്നെ അവിടെ പോകണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ നമ്മളൊക്കെ ഒരു വൈകുന്നേരം 5 മണിയോടുകൂടി അവിടെ എത്തി. ഹായ്, ശരിക്കുന്നുണ്ട് ഉണ്ടാക്കി ശരിക്കും അല്ല എടുക്കട്ടാ. നിങ്ങളെ പേരെന്ന് ഇതോ? നമ്മളൊരു വൈകുന്നേരം 5 മണിയോടെയാണ് ഇവിടെ എത്തിയത്. നല്ല തിരക്കായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാവാം അറിയില്ല. പക്ഷേ നമ്മൾ ഒരുപാട് നാട്ടുകാരെയും ചങ്ങാതിമാരെയും ഒക്കെ ഇവിടുന്ന് കണ്ടുമുട്ടാൻ പറ്റി. ഇവിടെ ഇപ്പോൾ പല വിധത്തിലുള്ള ഷേക്കുകളും ജ്യൂസുകളും അതേപോലെ ഐസ്ക്രീംസ്, ചായയും ഒരുപാട് തരത്തിലുള്ള സ്നാക്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് തന്നെ ഫുഡിൻ്റെ കൗണ്ടർ ഓപ്പൺ ആക്കുന്ന പറഞ്ഞത്. അതേപോലെ തന്നെ ഒരു അപാരമായ വൈബായിരുന്നു ഇവിടെ. പുഴൻ്റെ ആ ഒരു സൈഡിലിരുന്ന് കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതെൻ്റെ ബ്രദറിൻ്റെ മകളാണ് റിൻസ. അവളൊക്കെ ഒരുപാട് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെയും അതുപോലെയൊക്കെ കാണുമ്പോൾ തന്നെ അവൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു പുട്ട് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ സെക്ഷനിൽ അവർക്ക് വേറെ വാങ്ങിക്കൊടുത്ത് നമ്മൾ വേറെ വാങ്ങി. പിന്നെ അതേപോലെ ചായ, കല്ലുമ്മക്കായി ഫ്രൈ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു പുട്ട് ഐസ്ക്രീം നമുക്ക് 5 പേർക്ക് എത്തിയിട്ട് തിന്ന് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഐസ്ക്രീം ഉണ്ടോ? കോരി അടുക്ക വരുന്നു. ഉമ്മ വാലടെ റിഞ്ചായിട്ട് റിഞ്ച എങ്ങനെയുണ്ട് ഐസ്ക്രീം? മെല്ലെ മെല്ലെ തിന്നാ പുട്ട് ഐസ്ക്രീം. നിങ്ങ തിന്ന് മാഷാല്ലാ. അങ്ങനെ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ പുറത്തെത്തിയപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത് ഈ ഒരു ടൈമിലാണ് നമ്മൾ വരേണ്ടതെന്ന്. അത്രയ്ക്കും നല്ലൊരു കാണാൻ നല്ല ആ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു ഇവിടെ ഈ ഒരു ടൈം കാണാൻ വേണ്ടിയിട്ട്. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ടൈമിൽ വരാമെന്ന് തീരുമാനിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ഈ ഒരു ടൈമിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് കണ്ടു. ഏതായാലും നല്ല രീതിയിൽ നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ച വെറുതെ ആയില്ല. നല്ല രീതിയിൽ തന്നെ നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. നല്ലൊരു പോസിറ്റീവ് വൈബായിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.